സംസ്ഥാനത്ത് ഇന്ന് വ്യാപകമായ മഴയ്ക്ക് സാധ്യത. ഇന്ന് ഉച്ച മുതൽ അർദ്ധരാത്രി വരെയാണ് കേരളത്തിൽ മഴ ലഭിക്കുക. ശക്തമായ കാറ്റും ഇടിമിന്നലോട് കൂടിയ അതിശക്തമായ മഴയും ലഭിക്കും. വെള്ളിയാഴ്ച വരെ മഴ തുടർന്നേക്കുമെന്നാണ് നിലവിലെ മുന്നറിയിപ്പ്. പ്രസ്തുത സാഹചര്യത്തിൽ വിവിധ ജില്ലകളിൽ മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. ഇന്ന് 6 ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്നലെയുണ്ടായ കനത്ത മഴയിൽ കൊച്ചി നഗരത്തിൽ പരക്കെ വെള്ളക്കെട്ട്. കടകളിലും സ്ഥാപനങ്ങളിലും വെള്ളം കയറി. ഓടകൾ നിറഞ്ഞു കവിഞ്ഞു. മിക്ക റോഡുകളിലും മുട്ടറ്റം വെള്ളമെത്തി. MG റോഡിൽ വ്യാപാര സ്ഥാപനങ്ങൾ വെള്ളത്തിലായി. ചെന്നൈയിലും തമിഴ്നാട്ടിലെ മറ്റു പല ജില്ലകളിലും കനത്ത മഴ തുടരുകയാണ്. കനത്ത മഴയെ തുടർന്ന് ചെന്നൈ, തിരുവള്ളൂർ, കാഞ്ചീപുരം, ചെങ്കൽപ്പട്ട് ജില്ലകളിലെ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചു. തമിഴ്നാട്ടിലെയും കേരളത്തിലെയും ചില ഭാഗങ്ങളിൽ അടുത്ത 5 ദിവസത്തേക്ക് ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. നവംബർ 2 പരുമലപ്പള്ളി പെരുന്നാൾ നടത്തുന്ന സാഹചര്യത്തിൽ തീർത്ഥാടകരുടെ സുരക്ഷാർത്ഥം നവംബർ 2 തിരുവല്ല താലൂക്കിന് പ്രാദേശിക അവധി പ്രഖ്യാപിച്ചു. പത്തനംതിട്ട ജില്ലാ കളക്ടറാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്ക് ഈ അവധി ബാധകമായിരിക്കില്ല.